ഇന്നലെ വെളിയിരിക്കുമായിരുന്നു, ഫോണിൽ നോക്കുമായിരുന്നു. അപ്പം ഇവിടുന്ന് ഒച്ച എന്നെ അവന്മാർ വിളിച്ചു. ആന എന്നേ പറയുന്നുള്ളൂ, എനിക്ക് വ്യക്തമായില്ല. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങോട്ട് നടന്നു വന്നപ്പം ഒരൊച്ചയായിട്ട് ഇവിടെ വരെ വന്നു. ഞാൻ ഒരൊച്ചയായിട്ട് നോക്കിയപ്പം എൻ്റെ തൊട്ടിത്ര അടുത്ത് ആന. ഞാൻ ഒപ്പത്തിന് ഓടിയപ്പം ഇപ്പം 1.5 മാസം മുമ്പ് ഇതുപോലെ നിങ്ങൾ വന്ന് പിടിച്ചതൊക്കെയാണ്. കൃഷിനാശം സംഭവിച്ചാണ്. അവിടെ ഒന്നും മഴയില്ല. അതിനുശേഷം ഈ കണ്ണിമല പ്രദേശം മൊത്തം ആന ദിവസങ്ങളോളം പ്രശ്നങ്ങളായിട്ട് നിൽക്കുകയായിരുന്നു. അതിന് ശേഷം ഫെൻസിങ് ഇട്ടു. ഫെൻസിങ് നശിപ്പിച്ച് ആന വീണ്ടും വെളിച്ചാടി ഇപ്പം ഒരു 8-10 ആനയുണ്ടെന്ന് തോന്നുന്നു. പല വഴിക്കാണ് പോരുന്നത്, ആ കൂപ്പി നിറങ്ങിയിട്ട്. അങ്ങനെ ഇന്നലെ 8 മണിയോളം സമയമായി. ആ സമയത്തൊന്നും ആന ഇറങ്ങുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അവിടുന്ന് വന്ന ആനയാണ് ഇവിടെ ഇറങ്ങി ഈ റോഡ് സൈഡിൽ വഴി വന്ന് മിറ്റമെന്ന് പറയാം. ആ കൊച്ചിനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പമാവലി സംഭവിച്ച പോലെ അല്ലേ ആവുള്ളൂ. എല്ലാവരും അനുശോചനം രേഖപ്പെടുത്തി പോവും. 1-2 വാഴ പോയാൽ പോട്ടെ എന്ന് വെക്കാം. പക്ഷേ ഒരു പിള്ളേർക്കോ അല്ല ഒരു ജീവന അപകടം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വരും, വന്ന് അനുശോചനം രേഖപ്പെടുത്തും, ഒരു സമര പരിപാടി വെക്കും. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇതിന് ശാശ്വത പരിഹാരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. കാരണം ഇവിടെ ഈ ഒരു വീടല്ല, ഇതുപോലുള്ള എത്രയോ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമായത്. അപ്പോൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഫോറസ്റ്റുകാർ പറമ്പിൽ വരുന്ന ആനയെ ഓടിച്ചിട്ട് ഫോറസ്റ്റുകാർ എന്താ കാണിക്കുന്നത്? അവർ പറമ്പിൽ വരുന്ന ആനയെ ഓടിക്കും. പറമ്പിൽ വരുന്ന ആനയെ ഓടിക്കാൻ നമുക്കറിയാം. അവർ കൂപ്പി കിടക്കുന്ന ആന കൂപ്പി കിടക്കണം, അല്ലെ വനത്തിൽ കിടക്കുന്ന ആന വനത്തിൽ കിടക്കണം. ആ വനത്തിൽ നിർത്താൻ അവർ തയ്യാറാകണം. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മുണ്ടക്കയം പഞ്ചായത്തിലെ കന്നിമലയിൽ കാട്ടാന ശല്യം രൂക്ഷമാവുകയാണ്. ഞായറാഴ്ചയാണ് കാട്ടാനക്കൂട്ടമെത്തി ഇവിടെ വീണ്ടും കൃഷിനാശം വിതച്ചത്. കണ്ണിമല കാരക്കൽ ബിനുവിന്റെ വീട്ടുമുറ്റത്ത് വരെ കാട്ടാനക്കൂട്ടമെത്തുന്ന സ്ഥിതിയുണ്ടായി. വീടിന് വെളിയിൽ നിൽക്കുകയായിരുന്ന ബിനുവിന്റെ മകൾ കാതറിൻ കാട്ടാനക്കൂട്ടത്തെ കണ്ട് ഭയന്നോടുകയും ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് മുണ്ടക്കയം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. ഞങ്ങൾ എന്താണെന്നല്ല സമര പരിപാടി നടത്തിയിട്ട് കാര്യമില്ല. കാരണം സമരം നടത്തി അതങ്ങ് പോകും. എല്ലാവരും കണ്ടു കേട്ട് ചാനലുകാർ നിങ്ങളൊക്കെ പിടിച്ചിട്ട് എല്ലാ മാധ്യമങ്ങളിലൊക്കെ വരും. ഇതൊക്കെ ശരിയാണ്. പക്ഷെ അതല്ലല്ലോ ഞങ്ങളുടെ പ്രശ്നം. ഇപ്പോൾ ഇത്ര വീട്ടുമുറ്റത്ത് ആന വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എങ്ങനെ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റും? ഈ ഫെൻസിംഗ് എന്ന് പറയുന്ന ഫെൻസിംഗ് ഇട്ട് കഴിഞ്ഞാൽ അത് ചാർജ് ചെയ്യാനുള്ള അവസരം പോലും ഇല്ല. ഇത് ചാർജ് ഇല്ലാത്ത പഴയ സാധനം കൊണ്ട് പിടിപ്പിച്ച് കഴിച്ചാൽ അതിൽ ആന തല്ലി തകർത്ത് അത് കയറിപ്പോരുന്ന സംവിധാനം ഉണ്ടാകുന്നത്. ഇതുവഴി കിടങ്ങ് തീർത്തുകൊണ്ട് ശാശ്വതമായ ഇതിപ്പം പോർച്ചുകാരെ സംബന്ധിച്ച് ആനയെ സംരക്ഷിക്കുക എന്നുള്ളതേ ഉള്ളൂ വനം വകുപ്പിൻ്റെ ഉദ്ദേശം. അല്ലാതെ ഇവിടെ നാട്ടുകാരെ സംരക്ഷിക്കണോ അവരെ കൃഷി സംരക്ഷിക്കാനോ അല്ല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. അവർക്ക് മൃഗങ്ങളെ സംരക്ഷിക്കണം. നാട്ടിലിറങ്ങുന്ന മൃഗങ്ങൾക്ക് കുഴപ്പമില്ലാതെ ആഹാരം കഴിച്ച് വെളിയിൽ പോകാനുള്ള സംവിധാനം അവരുണ്ടാക്കുന്നത്. ആ സംവിധാനത്തിന് മാറ്റം പറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ശരിയായ രീതിയിലൊരു നടപടിയുണ്ടായി. ഈ കർഷകരെ സംരക്ഷിക്കാനും അവരുടെ കൃഷി സംരക്ഷിക്കാനുള്ള നടപടിയാണ് ഉണ്ടാകേണ്ടത്. ഇത് ചുമ്മാ കുറേ സമരങ്ങൾ നടത്തുന്നു. നമ്മൾ അന്നേരം ഒരു പ്രവർത്തനത്തിനനുസരിച്ച് അവർ വന്ന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുന്നു. അതിനപ്പുറം ഒരു സംവിധാനമില്ല. പ്രദേശത്തെ നിരവധി പേരുടെ കൃഷിയിടങ്ങളിലാണ് ആനക്കൂട്ടം നാശം വിതച്ചത്. ജോമോൻ പഴയതോട്, ജോസ് മേക്കരശ്ശേരി, മാത്യു തുണ്ടിയിൽ, മൊയ്തീൻ മേക്കൽ, നേർബി പുന്നന്താനം, തങ്കച്ചൻ തച്ചൂർ, സെബിൻ പന്തിരുവേലിൽ, ബിൻസി ചെന്നാട്ട്, ആൽബിൻ പാലക്കുടി എന്നിവർക്ക് പുറമെ പുലിക്കുന്ന് സ്വദേശി ഉല്ലാസ് പാറക്കലിൻ്റെയും കൃഷികൾ ആനക്കൂട്ടം നശിപ്പിക്കുന്ന സ്ഥിതിയുണ്ടായി. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റൊന്നും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി ഗ്രാനൈറ്റ് ഐറ്റംസ്, പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. സിറ്റി ടൈൽ പാലസ്, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം. ഫോൺ 9947142772.